നമസ്കാരം. എസ് ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മതിലകം ഹെൽത്ത് എയ്ഡിന്റെ ക്യാൻസർ മുക്തി ആരോഗ്യ പരിപാടിക്ക് തുടക്കമായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് 8ാം വാർഡിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മൃഗസംരക്ഷണ നിയമങ്ങൾ കാറ്റിൽ പറത്തി മിണ്ടാപ്രാണികളോട് ക്രൂരത. വാർത്തകൾ വിശദമായി. മതിലകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ഹെൽത്ത് എയ്ഡിന്റെ ക്യാൻസർ മുക്തി എന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആരോഗ്യ പരിപാടിക്ക് തുടക്കമായി. ഇതോടനുബന്ധിച്ച് മതിലകം കുരിക്കൽ മുഹമ്മദ് അലി സ്മാരക മന്ദിരത്തിൽ നടന്ന കുടുംബ സംഗമത്തിൽ ട്രസ്റ്റ് ചെയർമാൻ ടി പി പ്രേംദാസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി പി ഗംഗാധരൻ, അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ എം എൽ എ, സംവിധായകൻ കമൽ, നടൻ സിദ്ധാർത്ഥ് ശിവ, രജു ഇസ്മയിൽ, പി കെ നൂറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. സത്യം പറഞ്ഞാൽ ഇത് സമഗ്രമായി അഴിച്ചുപണിയേണ്ട നമ്മുടെ ഒരു മേഖലയാണ് ഈ ചികിത്സാ രംഗത്തെ ഈ ചൂഷണം. അതിന് കേന്ദ്ര ഗവൺമെന്റ് മുതലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ മരുന്നിന്റെ ഉൽപാദനം, വിതരണം, അതിന്റെ കാര്യങ്ങളെല്ലാം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അല്ല നടത്തി, ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. പെട്രോളിയം ഇൻഡസ്ട്രിയാണ് മരുന്നിന്റെ ഉൽപാദനത്തിന്റെ നിയന്ത്രിക്കുന്നത്. പെട്രോളിയം ഇൻഡസ്ട്രിയാണ് നമ്മൾ ഇടയ്ക്ക് ഹെൽത്ത് മിനിസ്ട്രിയാണ് മരുന്ന് നിയന്ത്രിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് നിയമപ്രകാരം പെട്രോളിയം ഇൻഡസ്ട്രിയാണ്, ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ മരുന്നിന്റെ ഉൽപാദനം നിയന്ത്രിക്കുന്നത്. മരുന്നൊരു മരുന്ന് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ മരുന്നിന്റെ ഉൽപാദന ചെലവ് എത്രയാണെന്ന് ഫോം 51A അനുസരിച്ച് ഗവൺമെന്റിൽ കൊടുക്കണം. അത് പ്രകാരം മരുന്നിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ്, ലാഭം എല്ലാം നിശ്ചയിച്ച് ഇത്രയാണ് വില നിശ്ചയിക്കുക. അത് നിശ്ചയിക്കുന്ന മരുന്നിന്റെ വില നിശ്ചയിക്കുന്ന അതിന്റെ ഒരു പ്രൈസ് കൺട്രോൾ ലിസ്റ്റ് നമ്മുടെ നാട്ടിൽ, ആ ലിസ്റ്റിൽ വരുന്ന മരുന്നുകളുടെ എല്ലാം വില നിശ്ചയിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ള പല രോഗങ്ങളുടെയും മരുന്നുകളുടെ വില നിശ്ചയിക്കുന്നത് ഗവൺമെന്റ് അല്ല കമ്പനികളാണ്. അതൊരു വലിയ ലിങ്ക് നമ്മൾ ശ്രദ്ധിക്കാം. ഞാനൊരു നിർദ്ദേശം ഗവൺമെന്റിൽ വെച്ചിരുന്നത് എന്താ വെച്ചാൽ, ഇന്നിവിടെ നേരത്തെ മദ്യവ്യാപാരത്തെ കുറിച്ച് പറഞ്ഞു. ഇന്ന് നമ്മുടെ നാട്ടിലെ മദ്യവ്യാപാരം നടത്തുന്നത് സർക്കാരാണ്. ഇവിടെ മദ്യം വിപണനത്തും ബ്യൂറേസ് കോർപ്പറേഷൻ ഗവൺമെന്റിനെയാണ്, ഗവൺമെന്റാണ് ബ്യൂറേസ് കോർപ്പറേഷനാണ് മദ്യം വിൽപ്പന നടത്തുന്നത്. ഒരു വർഷത്തെ മദ്യവ്യാപാരം കഴിഞ്ഞ വർഷം 10,000 കോടിയാണ്. ഒരു വർഷത്തെ മദ്യവ്യാപാരത്തിലൂടെ ഗവൺമെന്റ് നേടുന്നത് 10,000 കോടിയാണ്. 10,000 കോടിയുടെ ടേൺഓവറുള്ള മദ്യവ്യാപാരം, അത് ബാറിലൂടെ വിൽക്കുന്നതല്ല, നമ്മൾ ബ്യൂറേസ് കോർപ്പറേഷനോട് വിൽക്കുന്നതാണ്, ബാറിലൂടെ വിൽക്കുന്ന വേറെയാണ്. ഈ മദ്യവ്യാപാര മേഖല ഇന്ന് സർക്കാർ ഏറ്റെടുക്കാമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഈ ലൈഫ് സേവിംഗ് മെഡിസിൻസിന്റെ അതിന്റെ ഹോൾസെയിൽ ഡീലർഷിപ്പ് പരിപൂർണമായിട്ടും സർക്കാർ എന്തുകൊണ്ട് ഏറ്റെടുക്കാൻ കഴിയില്ല? ചന്ദ്രാപിന്നി ഹലവത്തെരുവ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ എസ് കെ എസ് ബി വിയുടെ നേതൃത്വത്തിൽ സമ്മർ വെക്കേഷൻ ക്യാമ്പയിന്റെ ഭാഗമായി എക്സിബിഷൻ സംഘടിപ്പിച്ചു. മദ്രസ കമ്മിറ്റി ജനറൽ സെക്രട്ടറി പി എ ജമാലുദ്ദീൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. എം എ അബ്ദുള്ള ഹാജി അധ്യക്ഷത വഹിച്ചു. എം എ അബ്ദു മുസ്ലിയ, എം ബി സുലൈമാൻ സുഹാരി, ടി കെ സിദ്ദിഖ് ഫൈസി, കെ സൈനുദ്ദീൻ മുസ്ലിയ, അബ്ദുൾ വാഹിദ് എന്നിവർ സംസാരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് 8ാം വാർഡിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നാട്ടിക 8ാം വാർഡ് ഷീജ കൊടപ്പുള്ളിയുടെ 1 ഏക്കറോളം വരുന്ന കൃഷിയിടത്തിലാണ് വിളവെടുപ്പ് നടത്തിയത്. തളിക്കുളം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം വി ഷേർലി വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. നാട്ടിക കൃഷി ഓഫീസർ ട്രീസ മാത്യൂസ്, എം സ്വർണലത, ആത്മ ഫീൽഡ് സ്റ്റാഫ് സിനി എന്നിവർ സന്നിഹിതരായിരുന്നു. പഞ്ചായത്തിന്റെ തരിശുരഹിത പച്ചക്കറി കൃഷി പദ്ധതി പ്രകാരം കൃഷി ചെയ്ത വെണ്ട, വഴുതന, തക്കാളി, ചീര, മത്തൻ എന്നിവയാണ് വിളവെടുത്തത്.
തൃപ്രയാർ ശ്രീരാമ തിയേറ്റർ ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ പുളിക്കൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ആർ വിജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ സി ശങ്കരനാരായണൻ, അനിത ജ്യോതി, കെ വി പീതാംബരൻ, പി കെ സുഭാഷ് ചന്ദ്രൻ, സേവിൻ പള്ളത്ത്, ജോസ് താടിക്കാരൻ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചിത്രമായി കുഞ്ചാക്കോ ബോബൻ നായകനായ പോളിടെക്നിക് എന്ന ചിത്രവും പ്രദർശനം നടത്തി. ഇനിയൊരു ഇടവേള.